നമസ്കാരം. ശബരിമലയിൽ അതിഗുരുതരമായ സുരക്ഷാ വീഴ്ചയാണ് ഉണ്ടായത് എന്ന് സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. തത്വമയി ന്യൂസാണ് ഈ വാർത്ത. ഇന്ന് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ ഇതിനെക്കുറിച്ച് സംശയങ്ങളും കാര്യങ്ങളും ഒക്കെ ഞങ്ങൾക്കുണ്ടായിരുന്നു. ഞങ്ങൾ കൃത്യമായി അന്വേഷണം നടത്തി, കൃത്യമായ ഫോളോ അപ്പുകൾ, കൃത്യമായ വിവരങ്ങൾ ശേഖരിച്ചുകൊണ്ട് ഈ വാർത്ത കൃത്യമായി ഇന്ന് ജനങ്ങളിലേക്ക് എത്തിച്ചത്, പ്രേക്ഷകരിലേക്ക് എത്തിച്ചത് തത്വമയി ന്യൂസാണ്. ചില മാധ്യമങ്ങളൊക്കെ ഇതിനെ കുടപിടിച്ചുകൊണ്ട് ഇതിന്റെ അനുബന്ധ വാർത്തകളുമൊക്കെയായി രംഗത്ത് വരുന്നുണ്ട്. പക്ഷേ ഇത് ആദ്യം ജനങ്ങളിലെത്തിയത് തത്വമയി ന്യൂസിലൂടെയാണ്. ഈ വാർത്ത കൃത്യമായി തന്നെ അത് കൊള്ളണ്ടടത്ത് കൊണ്ടു കൃത്യമായി സുരക്ഷാ വീഴ്ച പരിശോധിക്കാനുള്ള നടപടിക്രമങ്ങൾ ഉടൻ ഉണ്ടാകുമെന്നാണ് സൂചന. വളരെ കൃത്യമായ വിവരങ്ങൾ ഞങ്ങൾക്ക് ലഭിച്ചതനുസരിച്ചാണ് രണ്ട് യുവാക്കൾ മിനിയാന്ന് ശബരിമലയിലേക്ക് ഇരുചക്ര വാഹനത്തിൽ മൊബൈൽ ഫോണും സങ്കേതങ്ങളുമായി പോകുന്നത് കൃത്യമായി തന്നെ അത് കാണുകയും, എന്നാൽ വനംവകുപ്പും പോലീസും തമ്മിലുള്ള ഒത്തുകളിയിൽ വനംവകുപ്പാണ് കേസെടുത്ത് ഇവരെ വിട്ടയച്ചിരിക്കുന്നത്. ചിറ്റാർ സ്വദേശികളായ രണ്ട് യുവാക്കളാണ്. അവർ മരക്കൂട്ടം വരെയല്ല, നടപ്പന്തൽ വരെ അവർ എത്തി എന്നുള്ള ഏറ്റവും പുതിയ ഒരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. നടപ്പന്തൽ വരെ ഈ ഒരു കാലത്ത് ഒരു കാര്യവുമില്ലാതെ രണ്ട് യുവാക്കൾ എന്തിന് എത്തി എന്ന ഒരു സംശയമാണ് ഉണ്ടാകുന്നത്. ഇത് കൃത്യമായി തന്നെ തത്വമയി ന്യൂസ് ഏറ്റവും ആദ്യം എക്സ്ക്ലൂസീവായി ഞങ്ങളുടെ വാർത്ത, ഞങ്ങളുടെ സ്റ്റോറി നൽകിയിരുന്നു. അതിനെ തുടർന്നാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചും മറ്റു കാര്യങ്ങളും ഒക്കെ തന്നെ, വനംവകുപ്പും പോലീസും ഒക്കെ ഈ വിഷയത്തിൽ ഇടപെടുകയും ദേവസ്വം ബോർഡ് ഈ വിഷയത്തിൽ ഇടപെടുകയും സ്പെഷ്യൽ ബ്രാഞ്ചിനോട് റിപ്പോർട്ട്, ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് നൽകുകയും അതീവ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ശബരിമലയിൽ ഉണ്ടായി എന്നുള്ളത് ഇപ്പോൾ സമ്മതിച്ചിരിക്കുന്നു. ആ റിപ്പോർട്ടാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. മാത്രമല്ല വരും ദിവസങ്ങളിൽ ഇതിന്റെ വിശദമായ അന്വേഷണം നടക്കും എന്ന റിപ്പോർട്ട് കൂടി വരുന്നുണ്ട്. തത്വമയി ഈ വാർത്തയുടെ പശ്ചാത്തലത്തിൽ കൂടിയാണ് ഈ സ്പെഷ്യൽ ബ്രാഞ്ച് റിപ്പോർട്ട് ഇപ്പോൾ വന്നിരിക്കുന്നത് എന്നാണ് സൂചന. എന്തൊക്കെയായാലും ഈ ഒരു വിഷയത്തിൽ കൃത്യമായ ഫോളോ അപ്പുകളും കാര്യങ്ങളും ഞങ്ങൾ ചെയ്യുന്നതായിരിക്കും. ശബരിമലയിൽ ഉണ്ടായ ഗുരുതര സുരക്ഷാ വീഴ്ചയെക്കുറിച്ച് BJP നേതാവും മുൻ മിസോറാം ഗവർണറുമായ ശ്രീ കുമ്മനം രാജശേഖരൻ തത്വമയി ന്യൂസിനോട് പ്രതികരിച്ചു. ആ പ്രതികരണത്തിലേക്ക്. ശബരിമലയിൽ വളരെ ദുരൂഹ സാഹചര്യത്തിൽ രണ്ടുപേർ ബൈക്കിൽ യാത്ര ചെയ്ത് ക്ഷേത്രത്തിന്റെ സമീപം വരെ എത്തി എന്നുള്ളത് വളരെയേറെ ഉത്കണ്ഠാജനകമായ വാർത്തയാണ്. അങ്ങേയറ്റ അമർഷവും പ്രതിഷേധവും ഇന്ന് രോഷവും അയ്യപ്പഭക്തന്മാരിൽ ആളിക്കത്തുന്ന ഒരു സംഭവ വികാസമാണിത്. കാരണം വളരെയേറെ സുരക്ഷാ ഭീഷണി നേരിട്ടുകൊണ്ടിരിക്കുന്ന ഏറ്റവും പ്രശസ്തവും പ്രമുഖവുമായ ക്ഷേത്രമാണ് ശബരിമല. എല്ലാ സ്ഥലങ്ങളിൽ നിന്നും പല സന്ദർഭങ്ങളിൽ ഭീഷണി ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കൊണ്ട് തന്നെ അങ്ങേയറ്റത്തെ കർശനമായ കാർക്കശ്യത്തോടുകൂടിയ സുരക്ഷ ആണ് വാസ്തവത്തിൽ ക്ഷേത്രത്തിന് നൽകിയിരുന്നതെന്നാണ് പൊതുവെയുള്ള അറിവ്. അത് യാതൊരു സുരക്ഷാ ക്രമീകരണങ്ങളും ആ ക്ഷേത്രത്തിലില്ല എന്ന് തന്നെയാണ് ഈ രണ്ടു ദിവസം മുമ്പ് രണ്ടുപേർ ബൈക്കിൽ അവിടെ എത്തിയതിൽ നിന്നും വ്യക്തമാകുന്നത്. വളരെ ലാഘവബുദ്ധിയോടെ യാതൊരു വിധത്തിലുള്ള സൂക്ഷ്മതയും കാട്ടാതെ അലംഭാവത്തോടുകൂടിയാണ് ശബരിമലയുടെ സുരക്ഷാ കാര്യങ്ങൾ പോലീസും സർക്കാരും ദേവസ്വം ബോർഡും ഒക്കെ വീക്ഷിക്കുന്നതെന്ന് ഇതിൽ നിന്നും വളരെ വ്യക്തമാണ്. ആർക്കും എപ്പോൾ വേണമെങ്കിലും കടന്നു കയറി ചെന്ന് എന്തും ചെയ്യാം എന്നൊരു അവസ്ഥയാണ് ഇന്ന് ശബരിമലയ്ക്കുള്ളത്. കോടിക്കണക്കിന് അയ്യപ്പന്മാർ എല്ലാ വർഷവും എത്തിക്കൊണ്ടിരിക്കുന്ന ലോകത്തിലെ ഏറ്റവും വലിയ തീർത്ഥാടന കേന്ദ്രത്തിലാണ് ഇത്തരത്തിൽ വളരെ ഗുരുതരമായ ഒരു സുരക്ഷാ വീഴ്ച ഉണ്ടായിരിക്കുന്നത് എന്നുള്ളത് എല്ലാവരും ഉത്കണ്ഠപ്പെടുത്തുന്ന ഒരു കാര്യമാണ്. രണ്ടാമത്, അവർ എത്തിയവർ പറയുന്ന കാരണം അവർ തേക്കടിക്ക് പോകാൻ ഗൂഗിൾ മാപ്പ് നോക്കി ദിശതെറ്റി പോയാണ് അവർ എത്തിയതെന്നാണ്. ഒരിക്കലും ഇത് വിശ്വസിക്കാനാവില്ല. കാരണം അവർ ചിറ്റാർ പ്രദേശത്ത് വളരെ തൊട്ടടുത്തുള്ള ഒരു ഗ്രാമത്തില് ജീവിക്കുന്നവരാണ്. അവർക്ക് ശബരിമലയിലേക്ക് വളരെയേറെ അടുത്തുകൊണ്ട് ശബരിമലയ്ക്കുള്ള വഴി നന്നായിട്ട് അറിയാവുന്നവരാണ്. തേക്കടി വേറെയാണ്, തേക്കടിക്ക് പോകേണ്ട വഴി വേറെയാണ്. ഇതൊക്കെ വളരെ വളരെ നന്നായിട്ട് അറിയാവുന്നവരാണ് ചിറ്റാറുകാർ എല്ലാവരും. കാരണം ഒരു മലയോര ഗ്രാമം ശബരിമലയുടെ പൂന്താവനത്തോട് ചേർന്ന് കിടക്കുന്ന ഗ്രാമം, അതുകൊണ്ട് അവിടെ നിന്ന് വരുന്നവർക്ക് ശബരിമല ക്ഷേത്രം വളരെ നന്നായിട്ട് അറിയാം. എന്നിട്ടും അവർ ഈ ക്ഷേത്രത്തിൽ എത്തിയത് വഴിതെറ്റിയാണെന്ന് പറഞ്ഞാൽ ആര് വിശ്വസിക്കാനാണ്? മൂന്നാമത്തെ കാര്യം, അവർ ഈ ശബരിമല ക്ഷേത്രത്തിനെതിരായി ഒട്ടേറെ പ്രചരണങ്ങൾ സോഷ്യൽ മീഡിയ വഴി നടത്തിയിട്ടുള്ളവരാണ് എന്നുള്ളതും അറിവുള്ള കാര്യമാണ്. കാരണം ശബരിമല സമരകാലത്ത് ശബരിമലയ്ക്കെതിരെ നിരവധി പോസ്റ്റുകൾ അവരുടെ സോഷ്യൽ മീഡിയ വഴി അക്കാലത്ത് പ്രചണ്ഡമായ പ്രചരണം നടത്തിയിട്ടുള്ളവരാണെന്നാണ് അറിയാൻ കഴിഞ്ഞത്. അത് പരിശോധിക്കേണ്ടതാണ്. എപ്പോൾ എന്തുകൊണ്ടാണ് അവരുടെ ഫേസ്ബുക്ക് എല്ലാം ഡിലീറ്റ് ചെയ്തത് എന്തുകൊണ്ടാണ്? അപ്പൊ ഇങ്ങനെ പല കാര്യങ്ങൾ ഈ കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ ഇതിലൊക്കെ എന്തോ ചില ദുരൂഹതകളുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്. പോലീസിന് ഇത് കൈയൊഴിയാനാവില്ല. കാരണം പോലീസ്
ഇന്റെ ഔട്ട് പോസ്റ്റ് പോലീസിന്റെ സ്റ്റേഷൻ പോലീസ് സ്റ്റേഷൻ അവിടെയുണ്ട്, പമ്പയിലുണ്ട്. വളരെ കരുതലോടുകൂടി സുരക്ഷാ സന്നാഹങ്ങളോടുകൂടി അവിടെ കഴിയേണ്ടവരാണ് പോലീസുകാർ. ഇതോടൊപ്പം തന്നെയാണ് ഫോറസ്റ്റ് കാര്യങ്ങൾ. ഈ ക്ഷേത്രത്തിന്റെ ഉണ്ടാവുന്ന പ്രദേശം സംരക്ഷിക്കേണ്ടത് ഫോറസ്റ്റുകാരുടെ മാത്രം ചുമതലയല്ല, പോലീസിന്റെയും ചുമതലയാണ്. അവരും അതിനായി ആവശ്യമായിട്ടുള്ള ആളുകൾ അവരെ പ്രത്യേക പോലീസ് സ്റ്റേഷൻ തന്നെ സ്ഥാപിച്ചിട്ടുണ്ട്. ഇതെല്ലാം കണക്കിലെടുക്കുമ്പോൾ സർക്കാരിന്റെ ഭാഗത്തു നിന്നും വലിയ ഗുരുതരമായ വീഴ്ചയാണ് സംഭവിച്ചിരിക്കുന്നത് എന്നുള്ളത് വളരെ വ്യക്തമാണ്. ശബരിമല മണ്ഡലവൃത്തക്കാലത്ത് ഒരാളെ പോലും അങ്ങോട്ട് കയറ്റിവിടാതെ നിരോധനാജ്ഞ പ്രഖ്യാപിച്ച് അവിടെ മുഴുവൻ വലിയ പോലീസ് രാജ് ഏർപ്പെടുത്തിയ സർക്കാർ ഈ രണ്ട് പേര് പോയതിനെ പോലും കണ്ടെത്താനോ നടപടി സ്വീകരിക്കാനോ മുന്നോട്ട് വരുന്നില്ല എന്ന് പറയുന്നത് വാസ്തവത്തിൽ സർക്കാർ അവർക്ക് കൂട്ടുനിൽക്കുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കേണ്ടത്. അതുകൊണ്ട് ഇത് വളരെ ഗൗരവമുള്ള ഒരു വിഷയമാണ്. ഭക്തജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അവർ ഉത്കണ്ഠാകുലരാണ്. അവർ വിചാരിക്കുന്നത് ഇത് ക്ഷേത്രത്തിന് നേരെ ഉണ്ടായിരിക്കുന്ന ഏറ്റവും വലിയ ഭീഷണിയായിട്ട് തന്നെയാണ്. അതുകൊണ്ട് ഇതിനെ വളരെ ഗൗരവപൂർവ്വം കാണണം. ഒരു വൈൽഡ് ലൈഫിന്റെ ഒരു പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ കടന്നു കയറിയിരിക്കുന്നു, ചെറിയുടെ പുങ്കാവനത്തിലേക്ക് കടന്നു കയറിയിരിക്കുന്നു. ഇതെല്ലാം പരിഗണിച്ചുകൊണ്ട് വളരെ കർശനമായ ഒരു വിദഗ്ധ സംഘം തന്നെ ഇത് അന്വേഷിച്ച് കുറ്റവാളികൾക്കെതിരെ നടപടി സ്വീകരിച്ച് അവരെ നിയമത്തിന്റെ മുന്നിൽ കൊണ്ടുവരേണ്ടതാണ്. അത് ഇന്ന് നടപടി അയ്യപ്പ സേവാ സമാജം പോലെയുള്ള അയ്യപ്പ സേവാ സംഘമുണ്ട്, ഇങ്ങനെ പല സംഘടനകളും ഇത് കാര്യം വളരെ ഗൗരവമായിട്ട് എടുത്തിട്ടുണ്ട്. അത് സംഭവിച്ച് എന്ത് നടപടിയാണ് ഇരിക്കേണ്ടതെന്നുള്ളത് തീരുമാനിച്ചു. ശബരിമലയെ പോലെ ഇപ്പോൾ കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ അതുപോലെ തന്നെ അതീവ സുരക്ഷാ മേഖലയായി പ്രഖ്യാപിച്ചിരിക്കുന്ന ഒരു ക്ഷേത്ര പരിസരത്ത്, ക്ഷേത്ര സംഗീത പരിസരത്ത് ഇങ്ങനെ അനധികൃതമായി പ്രത്യേകിച്ച് അനുവാദമൊന്നുമില്ലാതെ, അതുമാത്രമല്ല പമ്പ ഗാർഡ് റൂമിന് മുന്നിൽ കൂടി, പോലീസിന്റെ പമ്പ ഗാർഡ് റൂമിന് മുന്നിൽ കൂടിയാണ് ഇവർ വന്നത്. പമ്പ ഗാർഡ് റൂമിന് മുന്നിൽ കൂടിയോ പിന്നിൽ കൂടിയോ മാത്രമേ മരക്കൂട്ടത്ത് എത്താൻ സാധിക്കൂ, അതുവഴിയെ നടപ്പന്തലിലേക്ക് വരാൻ സാധിക്കൂ എന്നുള്ള കാര്യം ശബരിമലയിൽ പോയ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇത്തരത്തിൽ ഒരു പ്രവൃത്തി നടത്തിയത് അത് ആരും കണ്ടില്ല എന്ന് പറയുന്നത് വിശ്വസിക്കാൻ പ്രയാസമാണ്. എന്താണ് ഇവിടെ ഒരു ജാഗ്രത കുറവ് സംഭവിച്ചത്, എന്താണ് ഇതിന്റെ പിന്നിൽ ജാഗ്രത കുറവുണ്ടായി എന്നുള്ളത് വാസ്തവമാണ്. അതനുസരിച്ചുള്ള ഒരു റിപ്പോർട്ടാണ് ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ച് നൽകിയിരിക്കുന്നത്. വളരെ കാര്യമായി തന്നെ നമ്മൾ പരിശോധിക്കേണ്ട, ചർച്ച ചെയ്യേണ്ട, നടപടികൾ സ്വീകരിക്കേണ്ട ഒരു വിഷയത്തിലേക്കാണ് എത്തിക്കൊണ്ടിരിക്കുന്നത്. തത്മേ ന്യൂസിന്റെ ആ ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട ഒരുമാതിരിപ്പെട്ട എല്ലാ കാര്യങ്ങളിലും കൃത്യമായി ശ്രദ്ധിച്ചുകൊണ്ട് സ്റ്റോറികൾ ചെയ്യുകയും അതിന്റെ വാർത്തകൾ നൽകുകയും ചെയ്യുന്ന ഞങ്ങളുടെ ശബരിമലയ്ക്കായി ഞങ്ങൾ പ്രത്യേകം തയ്യാറാക്കിയ ഒരു ഡെസ്ക് ഫോർമാറ്റ് ഉണ്ട്. അതിലൂടെയാണ് ഈ ശബരിമല വാർത്തകളൊക്കെ തന്നെ, ശബരിമല 2018 ആ സമയം മുതൽ തന്നെ ഇങ്ങോട്ട് ശബരിമല വിഷയവുമായി ബന്ധപ്പെട്ട എല്ലാ വാർത്തകളും, പ്രത്യേകമായി ലഭിക്കുന്ന ഒരുപാട് വാർത്തകൾ, പ്രത്യേകമായി തന്നെ ഞങ്ങൾക്ക് മാത്രമായി ലഭിച്ച വാർത്തകൾ ഉൾപ്പെടെ ഞങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അതിൽ പലതിലും നടപടി ഉണ്ടായിട്ടുണ്ട്. അതുപോലെ തന്നെ ശബരിമല തീർത്ഥാടനകാലവുമായി ബന്ധപ്പെട്ട നിരവധി ഫോളോഅപ്പുകളും കൃത്യമായ ദൃശ്യങ്ങൾ സഹിതമുള്ള വാർത്തകളും ഞങ്ങൾ നൽകിയിട്ടുണ്ട്. അതിന്റെ ഭാഗമായി കൂടിയാണ് ഇത്തരത്തിൽ ഒരു വാർത്ത, ശബരിമലയിൽ കർശനമായ ഗുരുതരമായ സുരക്ഷാ വീഴ്ച ഉണ്ടായി എന്ന ഒരു വാർത്ത ഞങ്ങൾ സംപ്രേഷണം ചെയ്തത്. അതിന് ഫലമായി ഇപ്പോൾ സ്പെഷ്യൽ ബ്രാഞ്ചും ഇതേ കാര്യം തന്നെ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഞങ്ങളുടെ വാർത്തകൾ ഇപ്പോൾ പ്രേക്ഷകരിലേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. ഇത് ഒരു ഫോളോ അപ്പ് വാർത്തയാണ്. ഇതിന്റെ വിശദാംശങ്ങളും മറ്റു കാര്യങ്ങളും തുടർ വാർത്തകളായി ഇന്നും നാളെയുമായി ഞങ്ങൾ സംപ്രേഷണം ചെയ്യും. അതിന്റെ കൂടുതൽ വിശദാംശങ്ങൾ തേടിയ ശേഷം എന്തായാലും ഈ വിഷയത്തിൽ, ഇത്തരം ഗുരുതരമായ സുരക്ഷാ വീഴ്ചയുണ്ടായ ഈ വിഷയത്തിൽ വളരെ കാര്യമായ ഒരു അന്വേഷണം നടത്തേണ്ടതാണ് എന്ന് മാത്രമാണ് പറയാനുള്ളത്. ഫോളോ അപ്പ് വാർത്തകൾ വീണ്ടും സംപ്രേഷണം ചെയ്യും. പ്രേക്ഷകരിലേക്ക് ഫോളോ അപ്പ് വാർത്തകൾ, ശബരിമല സുരക്ഷാ വീഴ്ചയുമായി ബന്ധപ്പെട്ട റിപ്പോർട്ടുകളും കാര്യങ്ങളും ഒക്കെ തന്നെ വരും മണിക്കൂറുകളിലും വരും ദിവസങ്ങളിലും പ്രേക്ഷകരിലേക്ക് എത്തും. വെബ് ഡെസ്ക്, തത്വമയി ന്യൂസ്.